മൂന്നാമത്തെ മാസത്തെ ട്രെയിനിങ് ആണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ മാസത്തെ ട്രെയിനിങ് എന്ന് പറയുന്നത് നിങ്ങൾ മലയാളം പറയുന്നവർ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എടുക്കുക ഗ്രാമർ ആപ്ലിക്കേഷൻസ് ആണ്. ഗ്രാമർ ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു ഞെട്ടലുണ്ടാവുന്നു, ഇനിയും ഗ്രാമർ പഠിക്കുക, ഗ്രാമറല്ല ശരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെയാണ് ഈ ഗ്രാമറിലെ സെൻറ്റൻസസ് ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ. സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ 10 സിറ്റുവേഷൻസിലാണ് ഉപയോഗിക്കുക. ഇത് നമുക്കറിയത്തില്ല, നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കുക, കുറേ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ അറിയുമെന്നല്ലാതെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നു വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ 10 സിറ്റുവേഷൻസിലാണ് സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്ന സെൻറ്റൻസ് ഉപയോഗിക്കുക. ഫോർ എക്സാമ്പിൾ, ഹാബിറ്റുവൽ ആക്ഷൻ. നമ്മുടെ ജീവിതത്തിലെയോ മറ്റുള്ളവരുടെ ജീവിതത്തിലോ എന്തെല്ലാം ഹാബിറ്റുകളുണ്ടോ ആ ഹാബിറ്റുകളെല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. രണ്ടാമത്, യൂണിവേഴ്സൽ ട്രൂത്ത്, പ്രപഞ്ച സത്യങ്ങൾ, ഒരിക്കലും നശിക്കാത്തത് അനശ്വരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. മൂന്ന്, ഫിക്സ്ഡ് പ്രോഗ്രാംസ്. നമ്മളൊരു മാരേജ് ഫിക്സ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഇനാഗുറേഷൻ ഫിക്സ് ചെയ്തു, ഒരു സ്ഥലത്ത് പോകാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു, ഇതെല്ലാം ഫ്യൂച്ചർ ആണെങ്കിലും നമ്മൾ പ്രസൻറ്റിലാണ് പറയുന്നത്. അതിനാണ് ഫിക്സ്ഡ് സിമ്പിൾ പ്രസൻറ്റിലും കൂടിയാണ് പറയുന്നത്, ഫിക്സ്ഡ് പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. ദെൻ വാണ്ട്സ് ആൻഡ് വിഷസ്, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ അഭിലാഷങ്ങളും അതെല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും, ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ്, എല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, നീഡ്സ്, എല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. കമാൻഡ്സ് ആൻഡ് റിക്വസ്റ്റ്, ആജ്ഞകളും അപേക്ഷകളും സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. ഡൂ ഡസ് സ്ട്രെസ്ഡ് ഫോം, സ്ട്രോങ് ആയിട്ട് പറയേണ്ട കാര്യങ്ങളെല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. ജനറൽ ഫാക്ട്സ് ആൻഡ് ഡെക്ലറേഷൻസ്, അതായത് പ്രസ്താവനകളും ജനറൽ ആയിട്ടുള്ള ഫാക്ട്സുകളെല്ലാം സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. ദെൻ സർപ്രൈസ്ഡ് എക്സ്പ്രഷൻ, നമ്മൾ സർപ്രൈസ്ഡ് ആവുന്ന സന്ദർഭങ്ങളിൽ പറയുന്ന വാക്കുകളെല്ലാം നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സിമ്പിൾ പ്രസൻറ്റിൽ പറയുന്നുണ്ട്. ഇതാണ് ശരിക്കും നിങ്ങൾ പഠിക്കേണ്ടത്, ഇതാണ് നിങ്ങളെ ലാംഗ്വേജ് പെർമനൻ്റ് ആക്കുന്നത് മനസ്സിൽ. ഇത് പഠിച്ചെങ്കിൽ പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും പിന്നെ വീണ്ടും ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിന് പോകേണ്ടതായിട്ട് ഒരിക്കലും വരില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് പഠിക്കാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ പല കോഴ്സുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ 30 ആപ്ലിക്കേഷൻസ് ഉണ്ട്. സിമ്പിൾ പ്രസൻറ്റിൽ 10 ഉള്ളതുപോലെ ഓരോ സ്ട്രക്ചറിലും നമുക്ക് കൂടി വരുമ്പോൾ 30 ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ 30 ആപ്ലിക്കേഷൻസ് ഒരു 10 സ്പെൻഡ് ചെയ്താൽ പഠിക്കാവുന്ന കാര്യമുള്ളൂ. ഓരോ ദിവസവും 2 സ്ട്രക്ചർ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആയിരക്കണക്കിനല്ല 10,000 എക്സാമ്പിൾസ് നിങ്ങളുടെ നാവുകൊണ്ട് തന്നെ പറയാൻ പറ്റാവുന്ന കപ്പാസിറ്റിയിലേക്ക് വെസ്റ്റേൺ സ്പീക്കറിൻ്റെ ട്രെയിനിങ് കൊണ്ടുവരും. അതുകൊണ്ടാണ് നിങ്ങൾ 3 ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ നിങ്ങളുടെ ഫീ കംപ്ലീറ്റ് തിരിച്ചെന്ന് ഞങ്ങൾ പറയുന്നതിൻ്റെ കാരണം. കാരണം അത്രയും സ്ട്രോങ് സ്റ്റഡി മെറ്റീരിയലും അത്രയും വണ്ടർഫുൾ ആയിട്ടുള്ള സിസ്റ്റമാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, മൈ ഡിയർ ഫ്രണ്ട്സ്. ദെൻ നെക്സ്റ്റ് വരുന്നത് പാസീവ് വോയിസ്. ലാംഗ്വേജ് സംസാരിക്കാനും എഴുതാനും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രക്ചറാണ് പാസീവ് വോയിസ്. അപ്പോൾ പാസീവ് വോയിസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തിനു വേണ്ടിയാണ് പാസീവ് വോയിസ് പറയുന്നത്, എവിടെയാണ് അത് ക്ലിയർ ആയിട്ട് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ലാംഗ്വേജിൻ്റെ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് കൂട്ടാൻ കഴിയും, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സംസാരിക്കാനൊക്കെ കഴിയും. അപ്പോൾ അതിനുള്ള ഗൈഡൻസ് എല്ലാം നമ്മൾ തരുന്നുണ്ട്. ഈ ട്രെയിനിങ്ങിൻ്റെ പേരാണ് ഫ്ലുവൻസി ആക്സലറേഷൻ ട്രെയിനിങ്. ഗ്രാമർ ആപ്ലിക്കേഷൻസ് പഠിച്ചതിന് ശേഷം നമ്മൾ പഠിക്കുന്നത് പാസീവ് വോയിസ് പഠിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ ലാംഗ്വേജ് ഭയങ്കരമായിട്ട് നമ്മൾ പാഷനേറ്റ് ആവും. അടുത്ത സെഷൻ വരുന്നത് പ്രപ്പോസിഷണൽ ഫ്രേസസ് ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഓരോ സ്ഥലത്ത് യൂസ് ചെയ്യുന്ന വാക്കുകളല്ലാതെ കുറച്ചുകൂടി സ്റ്റാൻഡേർഡൈസ് ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന യൂസേജുകളുണ്ട്, നമ്മൾ അത് പഠിക്കും. അത് പഠിക്കുമ്പോൾ നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ കുറച്ചുകൂടി കപ്പാസിറ്റിയും പ്രിപ്പോസിഷൻസും ഇതെല്ലാം പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലാംഗ്വേജ് ഭയങ്കര എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നും. സെക്കൻഡ് മന്ത് തുടങ്ങി നമ്മൾ ഇൻട്രാക്റ്റീവ് സെഷൻസ് കണ്ടക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ സംസാരിക്കാനും നിങ്ങളുടെ സംശയം ദൂരീകരിക്കാനുള്ളൊരു അവസരവും എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. സൂം ലൈവിലൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് പക്ക ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനുള്ള ഒരു എബിലിറ്റിയും കോൺഫിഡൻസും നിങ്ങൾക്ക് കിട്ടും. അതിനോടൊപ്പം തന്നെ ഈ ഫസ്റ്റ് മന്ത് തുടങ്ങി മോട്ടിവേഷണൽ ട്രെയിനിങ്ങുകളും ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. മൈ ഡിയർ ഫ്രണ്ട്സ്, ഇത്രയും ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് 1.5 വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കോമ്പൻസേഷൻ അത് ഞാൻ തരാം. മൈ ഡിയർ ഫ്രണ്ട്സ്, അടുത്തൊരു മാസം, 3 കഴിഞ്ഞതിന് ശേഷം 1 അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് കണ്ടിന്യൂസ് നിങ്ങൾക്ക് ഇൻട്രാക്റ്റീവ് സെഷൻസിൽ പങ്കെടുക്കാം. 1 ഇൻട്രാക്റ്റീവ് സെഷൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. മൈ ഡിയർ ഫ്രണ്ട്സ്, ഇത്രയാണ് വെസ്റ്റേൺ സ്പീക്കിൻ്റെ ട്രെയിനിങ്. ഇത്രയും പഠിച്ചിട്ട് നിങ്ങൾ ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കോമ്പൻസേഷൻ അത് ഞങ്ങൾ തിരിച്ചുതരാം. താങ്ക് യു വെരി മച്ച്. മേ ഗോഡ് ബ്ലെസ് യു. ഓൾ ദി ബെസ്റ്റ് മൈ ഡിയർ ഫ്രണ്ട്സ്. കം ആൻഡ് സ്പീക്ക് ഇംഗ്ലീഷ്, ട്രാൻസ്ഫോം യുവർ ലൈഫ്.